ഹലോ ഗൈസ് ആൻഡ് വെൽക്കം ബാക്ക് ടു ബെസ്റ്റ് കാപ്പിക്സ്. ടാറ്റ ഈ ഒറ്റ ദിവസം 3 വണ്ടികളാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതെന്താണെന്നല്ലേ? സംഭവം സിമ്പിളാണ്. ടാറ്റയുടെ CNG റേഞ്ച് ഉണ്ടല്ലോ, അതിൻ്റെ ട്വിൻ സിലിണ്ടർ ടെക്നോളജി വെച്ചിട്ടുള്ള 3 വണ്ടികളാണ് ഇറക്കിയിരിക്കുന്നത്. അതിലൊന്ന് ഡെഫിനറ്റ്ലി നമ്മുടെ പഞ്ചാണ്. ബാക്കി 2 വണ്ടികൾ ഏതാണെന്ന് നിങ്ങൾ വഴി അറിയും. പക്ഷേ ഏതായാലും പഞ്ചിൻ്റെ കേസിൽ എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് 2 സിലിണ്ടേഴ്സാണ് വരുന്നത്. 30 ലിറ്റർ പ്ലസ് 30 ലിറ്റർ അങ്ങനെയാണ് ഇതിൻ്റെ കപ്പാസിറ്റി ഉള്ളത്. രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 12 kg അടുത്ത് CNG ആണ് വരേണ്ടത്. നമ്മുടെ പ്രഷറിനനുസരിച്ച് 8-10 kg അടുത്തൊക്കെ വരും. അതിപ്പം നിങ്ങൾ CNG വണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. പക്ഷേ എന്നാൽ ഇവിടെ ഗുണം എന്താണെന്ന് വെച്ചാൽ ബൂട്ട് സ്പേസിൻ്റെ ആണ്. ബൂട്ട് സ്പേസ് എത്രയാണ് എന്നുള്ള കൃത്യം നമ്പർ ടാറ്റ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു എന്തൊക്കെയായാലും ഒരു 250 മുതൽ 300 ലിറ്റേഴ്സിൻ്റെ അടുത്ത് വരെയൊക്കെ കാണുമായിരിക്കുന്നു. കാരണം ഈ വണ്ടിയുടെ CNG ടാങ്ക് വെച്ചിരിക്കുന്ന സാധാരണഗതിയിൽ സ്പെയർ വീലൊക്കെ വെക്കുന്ന സ്ഥലത്താണ്. അതുകൊണ്ട് നമ്മുടെ ആ ഒരു ബൂട്ടിൻ്റെ ഫ്ലോർ കുറച്ചുകൂടെ മുകളിലേക്ക് വന്നിരിക്കും. പക്ഷേ എന്നാൽ പോലും നോർമൽ CNG വണ്ടികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ബൂട്ട് കംപ്ലീറ്റ് തീർന്നല്ലോ, സ്പേസ് ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഇതിൻ്റെ അകത്ത് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അത്യാവശ്യം സ്പേസ് നമുക്ക് ഉണ്ടാവും. മാത്രമല്ല നമുക്ക് ഇതിനകത്ത് പഞ്ചർ റിപ്പയർ കിറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ താഴത്തെ സ്പെയർ വീലും അവൈലബിൾ ആണ്. അങ്ങനെ അക്കാര്യത്തിലൊന്നും വേറെ കോംപ്രമൈസ് ഒന്നും വന്നിട്ടില്ല. ഇനി ഫീച്ചേഴ്സിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഷാർക്ക് ഫിൻ ആൻറ്റിനെ അവർ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആഡ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് അറിയായിരിക്കും സൺറൂഫ് തന്നെയാണ്. കഴിഞ്ഞ ഓട്ടോ എക്സ്പോയിലും ടാറ്റ CNG വെച്ചിട്ടുള്ള പഞ്ചിൽ സൺറൂഫ് കാണിച്ചിരുന്നു, എൽട്രോസിലും കാണിച്ചിരുന്നു. എൽട്രോസിൽ അവർ നോർമൽ വേരിയൻസിലും ഇപ്പോൾ ഈ അടുത്ത് CNG വെച്ച് ലോഞ്ച് ചെയ്തു. CNGയിൽ സൺറൂഫ് കൊടുത്തു, നോർമൽ വേരിയൻസിലും ഈ അടുത്ത് സൺറൂഫ് കൊടുത്തു. ഈവൻ അവർ ബേസിക് വേരിയൻസിൽ, അതായത് XMS എന്ന് പറഞ്ഞ പുതിയ വേരിയൻറ്റിൽ വരെ സൺറൂഫ് വെച്ച് ഇറക്കി. അങ്ങനെയൊക്കെ പഞ്ചിലടുത്ത് 1-2 മാസം കൊണ്ട് വന്നുകൂടായിക്കൊന്നുമില്ല. കാരണം ഈ സെഗ്മെൻറ്റ് ഇപ്പം എക്സ്റ്റർ വന്നതോടുകൂടി ഭയങ്കര കോമ്പറ്റേറ്റീവ് ആയിട്ടുണ്ട്, പ്രത്യേകിച്ച് ആ വണ്ടിയിൽ സൺറൂഫും കൂടെ ഉള്ളതുകൊണ്ട്. ഏതായാലും ഇനിയിപ്പം സൺറൂഫിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇതാകെ ഈ വണ്ടിയുടെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റ്, അതായത് അക്കംപ്ലിഷ്ഡിൽ ഡാസിൽ പാക്ക് വെച്ച് വരുന്ന വേരിയൻറ്റിൽ മാത്രമേ സൺറൂഫ് അവൈലബിൾ ആയിരിക്കുള്ളൂ. ഇനിയിപ്പം നമുക്കധികം സമയം കളയണ്ട, കാരണം ഡയറക്റ്റ് പ്രൈസിലേക്ക് പോകാം. ഇതിൻ്റെ പ്രൈസും വന്നിട്ടുണ്ട്. ഇതൊരു ലോഞ്ച് പോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ ജസ്റ്റ് റിവീലിംഗ് അല്ല. പ്രൈസിലേക്ക് വരികയാണെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് ടോട്ടൽ 5 വേരിയൻസ് ആണ് വരുന്നത്. പ്യുവർ ഉണ്ട്, അഡ്വഞ്ചർ ഉണ്ട്, അഡ്വഞ്ചർ റിതം ഉണ്ട്, അക്കംപ്ലിഷ്ഡ് ഉണ്ട്, പിന്നെ അക്കംപ്ലിഷ്ഡ് ഡാസിൽ S, അതായത് അക്കംപ്ലിഷ്ഡ് ഡാസിൽ സൺറൂഫ്. എന്തായാലും ഡാസിൽ പാക്ക് എടുക്കുകയാണെങ്കിൽ സൺറൂഫ് ഉള്ള വേരിയൻറ്റ് തന്നെ കിട്ടുള്ളൂ. സൺറൂഫ് ഇല്ലാത്ത വേരിയൻറ്റ് അതിൻ്റെ അകത്ത് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇവർ ലോഞ്ചിൽ കാണിച്ചിട്ടില്ല. പ്രൈസ് എടുക്കുകയാണെങ്കിൽ 7.09 lakhs ആണ് പ്യുവർ വേരിയൻറ്റിൻ്റെ എക്സ്ഷോറൂം പ്രൈസ്. 7.84 ആണ് അഡ്വഞ്ചർ റിതം 8.19 ആണ്, അക്കംപ്ലിഷ്ഡ് 8.85 ആണ്, അക്കംപ്ലിഷ്ഡ് ഡാസിൽ 9.68 lakhs വരും. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നമ്മൾ നോർമൽ പെട്രോൾ വേരിയൻസ് വെച്ചിട്ടുള്ള പ്രൈസ് ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ എല്ലാ വേരിയൻസിലും വേറെ വേറെ പ്രൈസ് ഡിഫറൻസ് ആണ്. പ്യുവർ വേരിയൻറ്റ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പെട്രോൾ വേരിയൻറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പം 1,10,000 രൂപയുടെ ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നത്. 6 lakhs ആണ് പ്യുവറിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് പെട്രോളിൻ്റെ. ഓക്കെ, അഡ്വഞ്ചർ വേരിയൻറ്റ് എടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെ അഡ്വഞ്ചർ റിതം എടുക്കുകയാണെങ്കിലും പ്രൈസ് ഡിഫറൻസ് കുറവാണ്. 95,000 പ്രൈസ് ഡിഫറൻസേ ഉള്ളൂ. പക്ഷേ അക്കംപ്ലിഷ്ഡ് വേരിയൻറ്റ് പെട്രോളും അതുപോലെ CNGയും കമ്പയർ ചെയ്യുകയാണെങ്കിൽ 1,10,000 രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. അക്കംപ്ലിഷ്ഡ് ഡാസിൽ എസും അതുപോലെ നോർമൽ അക്കംപ്ലിഷ്ഡ് ഡാസിലും നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നല്ല വ്യത്യാസമുണ്ട്. പെട്രോൾ വെച്ച് നോക്കുമ്പോൾ 1.6 ലക്ഷം രൂപയുടെയാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, മറ്റതിൻ്റെ അകത്ത് നോർമൽ വണ്ടി വരുന്നതിൽ സൺറൂഫ് ഇല്ല, ഇതിൻ്റെ അകത്ത് സൺറൂഫ് ഉണ്ട് പ്ലസ് CNG ഉണ്ട്. അപ്പോൾ CNGയുടെ ഏകദേശം 1.25 ലക്ഷം അല്ലെങ്കിൽ 1.10 നിങ്ങൾ കൂട്ടിക്കോ. അതിൻ്റെ കൂടെ സൺറൂഫും കൂടെ ആഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ 1.60 ഡിഫറൻസ് വന്നത്. അത് കൈൻഡ് ഓഫ് ആക്സെപ്റ്റബിൾ ആണ് എന്ന് പറയാം. ഏതായാലും പ്രൈസിങ്ങിൻ്റെ കാര്യത്തിൽ ഓൾമോസ്റ്റ് ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പ്രൈസിംഗ് ആണ് നോർമൽ പഞ്ചിൻ്റെ പെട്രോളിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പം. അല്ലാതെ ഇപ്പോൾ CNGക്ക് ടാറ്റ ഒരുപാട് കൂടുതൽ അങ്ങോട്ട് ഇട്ടിട്ടൊന്നുമില്ല. പിന്നെ ഒരു വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ എക്സ്റ്ററിൻ്റെ അകത്ത് ആകെ 2 വേരിയൻസിലെ CNG ഉള്ളൂ, S-ലും SX-ലും. പക്ഷേ പഞ്ചിൻ്റെ കാര്യത്തിൽ ടാറ്റ 5 വേരിയൻസിലെ CNG കൊടുത്തിട്ടുണ്ട്. അതേതായാലും നന്നായി. അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ബേസിക് വേരിയൻ്റ് എടുക്കാനുള്ള ബഡ്ജറ്റ് ഉള്ളെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് CNG അവൈലബിൾ ആണ്. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ ഫീച്ചേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റും അവൈലബിൾ ആണ്. പക്ഷേ ക്രിയേറ്റീവ് വേരിയൻറ്റിൽ ടാറ്റ CNG കൊടുത്തിട്ടില്ല. അതാണ് പഞ്ചിൻ്റെ റേഞ്ച് ടോപ്പിംഗ് വേരിയൻറ്റ്. അതിലും ഇത്രയൊക്കെ കൊടുത്ത സ്ഥിതിക്ക് വേണമെങ്കിൽ കൊടുക്കായിരുന്നു. അവർ ഈവൻ അക്കംപ്ലിഷ്ഡ് ഡാസിൽ പാക്ക് വരെ കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും മറ്റേതിനകത്ത് കൊടുത്തില്ല. കുഴപ്പമില്ല, അത്രയും ബഡ്ജറ്റിൽ CNG ആൾക്കാർ എടുക്കില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. എനിവേ പോട്ടെ, ഇത്ര വേരിയൻസിൽ കൊടുത്തല്ലോ. പക്ഷേ ഇനിയുള്ളതാണ് 2 ബോണസ് വണ്ടികൾ, ടിയാഗോയും ടിഗോറും. ഇത് 2021 ആ ഒരു സമയത്തൊക്കെ ആയിരുന്നു ടാറ്റ ഇതിൻ്റെ CNG ഇറക്കിയത്. ടാറ്റ കുറേ കാലത്തിന് ശേഷം, അതായത് നാനോ CNG കഴിഞ്ഞ് പിന്നെ ഇറക്കുന്നൊരു CNG വണ്ടി ഇതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുമാത്രമല്ല, അതിൻ്റെ അകത്ത് അവർ ഒരുപാട് പുതിയ ആധുനിക ടെക്നോളജിയൊക്കെ വെച്ച് ഫയർ പ്രിവെൻറ്റ് ചെയ്യുക, അതുപോലെ നമ്മൾ വണ്ടി ഓഫാക്കിയിട്ട് CNG ഫില്ല് ചെയ്യുക, CNG ടാങ്ക് അടഞ്ഞിട്ടില്ലെങ്കിൽ വണ്ടി ഓൺ ആവാതിരിക്കുക, അങ്ങനെ എന്തൊക്കെയോ കുറേ ടെക്നോളജിയൊക്കെ കൊണ്ടുവന്നിട്ടാണ് iCNG എന്ന് പറയുന്നൊരു വണ്ടി, അങ്ങനത്തെ ഒരു ടെക്നോളജി ഇവർ ഇറക്കിയത്. പക്ഷേ അത്
കഴിഞ്ഞ് ഇപ്പോൾ ടിയാഗോയിലും ടിഗോറിലും കൂടി നമുക്ക് ഈ ട്വിൻ സിലിണ്ടർ ടെക്നോളജി അവൈലബിൾ ആണ്. പഞ്ചിലുള്ള പോലെ തന്നെ 30+30 ലിറ്റേഴ്സിൻ്റെ കപ്പാസിറ്റി, 12 kg വരെ CNG വരുന്നു, 8-10 kg പ്രഷർ അനുസരിച്ച് വരുന്നു. അതൊക്കെ സെയിം തന്നെയാണ്. പവറിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് പഞ്ചിൻ്റെ CNGയിൽ 73 PS 103 Nm ടോർക്കുമാണ് CNG മോഡൽ പവർ വരുന്നത്. ടിയാഗോയിലും ടിഗോറിലും പവർ സെയിം ആണ്, 73 PS തന്നെ. പക്ഷേ ടോർക്കിൻ്റെ കാര്യത്തിൽ എങ്ങനെ വ്യത്യാസം വന്നെന്ന് എനിക്കറിയില്ല. 95 Nm ടോർക്കാണ് ടിയാഗോയിലും ടിഗോറിലും പവർ വരുന്നത്. പഞ്ചിൽ പക്ഷേ 103 Nm ടോർക്ക് ഉണ്ട്. അവിടെ എന്തോ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. ചിലപ്പോൾ ട്യൂണിങ്ങിലോ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം കാണുമായിരിക്കും. പഞ്ച് കുറച്ചുകൂടെ വലിയ വണ്ടിയാണല്ലോ. പിന്നെ പ്ലാറ്റ്ഫോം വ്യത്യാസം ഉണ്ടല്ലോ, ആൽഫ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. ഈ വണ്ടികൾ പക്ഷേ X1 പ്ലാറ്റ്ഫോമിലാണ് ടാറ്റയുടെ കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് വണ്ടികളിലും നമുക്ക് നേരത്തെ പഞ്ചിൽ പറഞ്ഞ പോലെ തന്നെ ബൂട്ട് സ്പേസിന് അഡ്വാൻറ്റേജ് ഉണ്ട്. ടിയാഗോയിൽ നേരത്തെ 80 ലിറ്ററും ടിഗോറിൽ 200 ലിറ്റേഴ്സിൻ്റെയും ബൂട്ട് സ്പേസ് ആയിരുന്നു CNGയിൽ കിട്ടിയിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും കൂടുതലായിരിക്കും, കാരണം CNG ടാങ്ക് താഴത്താണല്ലോ. പക്ഷേ അത് കൃത്യമായിട്ട് എത്രയാണ് അതിൻ്റെ കപ്പാസിറ്റി എന്ന് ടാറ്റ ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് പഞ്ചിൻ്റെ കേസിലും അവർ ഇതുവരെ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ലായിരുന്നു. അത് വഴിയെ ഡിസ്ക്ലോസ് ചെയ്യും എന്ന് നമുക്ക് വിചാരിക്കാം. ഇനി പ്രൈസിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ആദ്യം ടിയാഗോ CNGയുടെ തന്നെ പ്രൈസ് നോക്കാം. ഇവിടെ XE, അതുപോലെ XM, XT, XZ+, ഡ്യുവൽ ടോൺ, പിന്നെ NRG വേരിയൻസ്, XTയിലും XZലും NRG ഉണ്ട്. അത്രയും വേരിയൻസിൽ നമുക്ക് ഇവിടെ ടിയാഗോയിൽ CNG അവൈലബിൾ ആണ്. അതായത് ടോട്ടൽ 7 വേരിയൻസിലാണ് ടാറ്റ ഇപ്പോൾ ഇതിനകത്ത് CNG കൊടുത്തിരിക്കുന്നത്. നമ്മൾ പണ്ടത്തെ പ്രൈസിങ് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ 5000 രൂപ മാത്രമേ CNGക്ക് ഇവർ കൂടുതൽ വാങ്ങുന്നുള്ളൂ. ആ 5000 രൂപയിൽ നമുക്ക് കൂടുതൽ ബൂട്ട് സ്പേസും അതുപോലെ തന്നെ കൂടുതൽ പ്രാക്ടിക്കാലിറ്റി, ബൂട്ട് സ്പേസ് കൂടുന്നതനുസരിച്ച് പ്രാക്ടിക്കാലിറ്റി കൂടുമല്ലോ. അപ്പോൾ അങ്ങനത്തെ അഡ്വാൻറ്റേജ് ഒക്കെ തന്നെ കിട്ടുന്നുണ്ട്. അതെന്തായാലും നന്നായി. ജസ്റ്റ് 5000 രൂപ അവർ കൂടുതൽ വാങ്ങിച്ചിട്ടുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് നോക്കുകയാണെങ്കിൽ 6.55 lakhsലാണ് ടിയാഗോ CNGയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് അത് മാക്സിമം പോകുന്നത് 8.09 lakhs വരെയാണ് NRG വേരിയൻറ്റിൽ. പക്ഷേ അതേസമയം നോർമൽ ടിയാഗോയിൽ 8.2 lakhs വരെയാണ്. ആൻഡ് NRGയുടെ പ്രൈസ് NRGയുടെ പ്രൈസ് കുറച്ച് കുറവാണ്, കാരണം XZ വേരിയൻറ്റിൽ മാത്രമേ അവർ NRGയുടെ ഇതിൽ കൊടുത്തിട്ടുള്ളൂ, അതിൻ്റെ ടോപ്പ് എൻഡിൽ കൊടുത്തിട്ടില്ല. പക്ഷേ അതേസമയം നമ്മൾ ടിയാഗോ നോർമൽ പെട്രോൾ റേഞ്ച് NRGയും അതുപോലെ വേറൊന്നും എടുക്കാതിരിക്കുകയാണെങ്കിൽ അതിൻ്റെ XZ+ ഡ്യുവൽ ടോൺ വരെ അവർ CNG കൊടുത്തിട്ടുണ്ട്. എല്ലാ വേരിയൻസിലും CNG അവൈലബിൾ ആണ്. അതും എഗെയിൻ നന്നായി എന്ന് പറയാം, കാരണം ഈ സെഗ്മെൻറ്റ് ഇപ്പോൾ വാഗണാറോ അല്ലെങ്കിൽ സെലേറിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ആകെ 1-2 വേരിയൻസിലൊക്കെ CNG ഉള്ളൂ. ടിഗോറിൻ്റെ കേസിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ടിയാഗോ പോലെ എല്ലാ വേരിയൻസിലും CNG കൊടുത്തിട്ടില്ല. XMലും XZലും XZ+ലും പിന്നെ XZ+ LP എന്ന് പറയുന്നതിന് ടോപ്പ് എൻഡിൽ മാത്രമാണ് CNG കൊടുത്തിരിക്കുന്നത്. ആൻഡ് നമ്മൾ പ്രൈസ് ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ ഇവിടെയും ടിയാഗോയുടെ കേസിൽ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് 5000 രൂപയുടെ പ്രൈസ് ഡിഫറൻസേ ഉള്ളൂ. നമ്മൾ പണ്ടത്തെ ടിഗോർ CNGയും അതുപോലെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ട്വിൻ സിലിണ്ടർ ടെക്നോളജി വെച്ചിട്ടുള്ള വണ്ടിയുടെ പ്രൈസ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പ്രൈസ് നിങ്ങൾക്ക് കാണാം 7.8 lakhsൽ സ്റ്റാർട്ട് ചെയ്യുന്നു, മാക്സിമം 8.95 lakhs വരെ പോകുന്നു. ഗൈസ്, അപ്പോൾ ഇതാണ് ടാറ്റയുടെ പുതിയ ടിഗോറിൻ്റെയും ടിയാഗോയുടെയും പഞ്ചിൻ്റെ ട്വിൻ സിലിണ്ടർ ടെക്നോളജി വെച്ച് വരുന്ന CNG റേഞ്ച്. ടാറ്റ ഇതുപോലെ ആദ്യം നമ്മുടെ ടിയാഗോയിലും ടിഗോറിലൊക്കെ CNG ഇറക്കിയിട്ട് സെയിൽസ് കൂട്ടിയ ഒരു പരിപാടി ചെയ്തതായിരുന്നു. അത് നന്നായിട്ട് വിജയിച്ചു. അതുകൊണ്ടാണ് അവർ പിന്നെയും അൾട്രോസിലും അതുപോലെ പഞ്ചിലും CNG ഇറക്കുന്നതിനെ പറ്റി ആലോചിച്ചത്. ഇനിയിപ്പോൾ എന്തായാലും അൾട്രോസിൻ്റെയും പഞ്ചിൻ്റെയും കൂടെ സെയിൽസ് ഇതോടുകൂടി കുറച്ചുകൂടി ഇൻക്രീസ് ചെയ്യും എന്ന് വിചാരിക്കാം. പഞ്ചിൽ എന്തായാലും ഒരു മാസം 1000 വണ്ടികളുടെയെങ്കിലും ഇതോടുകൂടി ഡിഫറൻസ് വരുമായിരിക്കും. അതായത് 10-11 റേഞ്ചിൽ നിന്ന് പഞ്ചിന് മിക്കവാറും 11-12 റേഞ്ചിലായിരിക്കും സെയിൽസിൽ കൺസിസ്റ്റൻ്റ് ആവാൻ പോകുന്നത്. ഗായ്സ്, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ ആൻഡ് ഗുഡ് ബൈ.